ഹായ് ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ടു റൂമീസ് കിച്ചൺ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈവനിങ് സ്നാക്ക് ആയിട്ടും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ഐറ്റംസ് ഒക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്തത്. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ട് എന്ന് വെച്ചാൽ അതെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറും എടുക്കാം. നെയ്യാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു കപ്പ് തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങക്കൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് വലിയ പഴമായിരുന്നു കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഏലക്കായുടെ പൊടി ഉണ്ടെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം, നമുക്കൊന്ന് തമ്മിൽ യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണേ. ഈ ഒരു പലഹാരം ശരിക്കും കണ്ണൂർ ഭാഗത്തേക്കൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം കണ്ണൂർ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ട് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഈ ഒരു പലഹാരം നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത്. ഈ ഒരു പലഹാരം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ സ്കൂളൊക്കെ തുറന്നൊരു ടൈമാണ്. അപ്പം കുട്ടികളൊക്കെ സ്കൂൾ വിട്ടുവരുന്ന ആ ഒരു ടൈമിൽ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ അവരൊട്ടും മടി കൂടാണ്ട് ഇത് കഴിക്കുകയും ചെയ്യും, വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളും ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ പഴമൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് മധുരം എത്രത്തോളം ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് മധുരമിട്ട് ഉണ്ടാക്കി കൊടുത്താലായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ പഴത്തിൻ്റെ മധുരം കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഈ ഒരു പഞ്ചസാരയും പഴവും ഒക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനും കരിഞ്ഞു പോകാനും ഒക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ കൈ വെക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പഴമൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു പാൽ തികച്ചും ഓപ്ഷണലാണ്. ഈ പാൽ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നത്തെ സ്റ്റെപ്പിൽ വേണമെങ്കിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം, പക്ഷേങ്കിൽ പാൽ കൂടി ചേർത്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ പാൽ ജസ്റ്റ് ഒന്ന് വറ്റി വരട്ടെ, അതുവരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ഡ്രൈ ആയി പോകണ്ട, എന്നാൽ ജസ്റ്റ് പാലൊന്ന് വറ്റി വരും വേണം. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേ. ഇപ്പോൾ ഇതാ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്, എന്നാൽ ഒരുപാട് ഡ്രൈ ആയി പോയിട്ടുമില്ല. ഈ ഒരു സ്റ്റെപ്പിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത്ര മതി, ഇപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിത് ചൂടോടെ കൊണ്ടുവരുന്ന സെർവ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you for watching.